പുറമേ ഉള്ള ഒരാൾ വേണമെങ്കിലും അതിനെ കൊണ്ടുപോയി ഒരു നേരത്തെ കാര്യം നമ്മൾ നിൽക്കാതെ വേണമെങ്കിൽ നടത്താം. അങ്ങനത്തെ ഒരു ആനയാണ് കൃഷ്ണനാരായണൻ എന്ന് പറഞ്ഞൊരു ആനയിൽ 4-5 വർഷക്കാലം എനിക്ക് ജോലി ചെയ്യാൻ അവസരം കിട്ടി. അതൊരു സാധു ആനയാണ്. അതിനെക്കൊണ്ട് യാതൊരുവിധ ശല്യമുള്ള ഞാനിപ്പം മറ്റ് പുറമേ ഉള്ള ഒരാൾ വേണമെങ്കിലും അതിനെ കൊണ്ടുപോയി ഒരു നേരത്തെ കാര്യം നമ്മൾ നിൽക്കാതെ വേണമെങ്കിൽ നടത്താം. അങ്ങനത്തെ ഒരു ആനയാണ്. ആരോടും ഒരു ശല്യമോ ആരോടും ഒരു ശുണ്ഠി കാണിക്കുകയോ അങ്ങനെയൊന്നുമുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത വളരെ സമർത്ഥനും വളരെ മിടുക്കനുമായ ആൻഡമാൻ ആനയാണത്. നല്ല ഒരു ആന. ഇപ്പോഴും അത് ഗുരുവായൂർ ദേവസ്ഥത്തിൽ വളരെ നല്ല രീതിയിൽ നല്ല ഭംഗിയായ രീതിയിൽ അത് നിൽക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായ രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനും കഴിയുന്നുണ്ട്. അത് ഏതൊരു ആനക്കാരന് വേണേലും അതിനെ കൈകാര്യം ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു ആനയാണ് ഈ കൃഷ്ണനാരായണൻ എന്ന് പറഞ്ഞ ആന.